ഞാൻ സേലത്ത് ജോലി ചെയ്യുമ്പോൾ താമസിച്ചിരുന്നത് പഴയ ശൂരമംഗലം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. തമിഴ്നാട്ടിലെ ഒരു ജീവിതമായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇടപഴകുകയാണ്. നമുക്കത്ര പരിചിതമല്ല. അതിനു മുമ്പേ തമിഴ്നാട്ടിൽ വളരെ അപൂർവമായിട്ട് പോയിട്ടൊക്കെ ഉള്ളു. അപ്പോൾ ഞാനൊരു വീട് വാടകയ്ക്ക് എടുക്കാൻ തീരുമാനിക്കും എൻ്റെ മാരേജിന് ശേഷം. ഞാൻ രണ്ടാമത് സേലത്ത് വർക്ക് ചെയ്യുമ്പോഴാണ് പറയുന്നത്, ആദ്യത്തെ സമയത്തല്ല. ടിക്കറ്റ് എക്സാമിനറായിട്ട് പ്രൊമോഷനായി സേലത്ത് വന്നതിന് ശേഷം. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ ഒരു വീട് ശരിയാക്കി തരുന്നു. അപ്പോൾ അവിടെ വീട്ടിൽ പോയി ആ വീട്ടിൽ അത്ര വലിയ സൗകര്യമൊന്നുമില്ല, ഒരു ഹോട്ടലാണ് വാസ്തവത്തിൽ. കുറച്ച് കഴിഞ്ഞിട്ടാണ് അതൊരു ഹോട്ടലാണ് എന്ന് നമുക്കത് മനസ്സിലാകും. വീട്ടിന് തൊട്ടടുത്ത് തന്നെ ഒരു സിനിമാ തിയേറ്ററുണ്ട്, ഓല കൊണ്ടുള്ള ഒരു തിയേറ്റർ. പിന്നെ നിറയെ പൂക്കടകൾ. ആ വീട്ടിന് ചുറ്റുമുള്ള കുറേ ആളുകൾ, അടുത്തടുത്തുള്ള വീട്ടിലുള്ളവരൊക്കെ, ഇവരൊക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെടുന്നതും തമിഴ് ഭാഷ അതിൻ്റെ ഒരു ഗ്രാമീണമായ സൗന്ദര്യത്തോടു കൂടി തിരിച്ചറിയുന്നതൊക്കെ അങ്ങനെയാണ്. മറ്റ് നമ്മൾ വളരെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അവിടെ വരുന്ന ആളുകളെ മാത്രമേ കാണുന്നു. ഇതൊന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തും അതിനു ചുറ്റുമുള്ള ആളുകളെ കാണുന്നു, അവരുടെ ഒരു ജീവിത രീതി. അന്ന് രജനീകാന്തിൻ്റെയൊക്കെ സിനിമകൾ, ഇളയരാജയുടെയും ഭാരതിരാജയുടെയും സിനിമകളൊക്കെ വളരെ വലിയ ആവേശത്തോടുകൂടി ജനങ്ങൾ കാണുന്നൊരു കാലമാണ്. ഞാൻ തമിഴ് ഭാഷ പഠിക്കുന്ന സിനിമ കണ്ടിട്ടും കൂടിയാണ്. രാജാ സാറിൻ്റെ പാട്ടുകൾ കേട്ട്, ഭാരതിരാജയുടെ സിനിമകൾ കണ്ട്, ബാലമഹേന്ദ്രയുടെ സിനിമകൾ കണ്ടൊക്കെ. അപ്പോൾ ഈ സിനിമ പലതും കാണുന്നത് ഈ തൊട്ടടുത്തുള്ളൊരു സിനിമാ തിയേറ്ററിലാണ്. തമിഴ്നാട്ടിൽ നമ്മുടെ കേരളത്തിനൊക്കെ വ്യത്യസ്തമായിട്ട് വലിയ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെ സിനിമയായിട്ട് കണക്കാക്കുന്ന ആളുകളായതുകൊണ്ട് എപ്പോഴും തിരക്കായിരിക്കും. അപ്പോൾ 4 ക്ലാസ്സാണ് ആ തിയേറ്ററിലുള്ളത്. ഏറ്റവും മുമ്പിൽ തറ നിലത്തിരിക്കുക, പിന്നെ വെറും ബെഞ്ച്, ചാര് ബെഞ്ച്, അതിന് പിന്നിൽ ബോക്സ് എന്നാണ് അവിടെ എഴുതി വെച്ച്. 25 പൈസ, 50 പൈസ, 75 പൈസ, 1 രൂപ, ഇതാണ് ടിക്കറ്റ് നിരക്ക്. പക്ഷേ അതിലൊരു വളരെ ഭീകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പുക വലിക്കും, ആകെ പുക നിറഞ്ഞിരിക്കും തിയേറ്ററിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ രജനീകാന്തൊക്കെ സ്ക്രീനിൽ വരുമ്പോൾ വലിയ ആവേശത്തോടു കൂടി ആളുകൾ എഴുന്നേറ്റ് നിന്ന് ചാടി തലവരെ എന്നൊക്കെ വിളിക്കുന്നതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് ആളുകൾ ഇടപെടുന്ന ഭാഷ അറിയുന്നത്, അവരുടെ ഒരു കൾച്ചർ കൂടുതൽ നമ്മൾ മനസ്സിലാക്കുന്നത്, അവരുടെ ജീവിത രീതികൾ അറിയുന്നത് ഒക്കെ അവിടെ താമസിക്കുന്ന സമയത്താണ്. പക്ഷേ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ്, വളരെ സ്നേഹമുള്ളവരാണ്. ഇപ്പം എൻ്റെ ഭാര്യയ്ക്കൊക്കെ വളരെ സേഫായിട്ട് താമസിക്കാൻ പറ്റിയിരുന്ന സ്ഥലമാണ്. ഇപ്പം എന്താ, നമ്മൾ ഡ്യൂട്ടിക്ക് പോയിട്ട് ഇപ്പോൾ ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാണ് തിരിച്ചെത്ത്. സുരക്ഷിതമായിട്ട് താമസിക്കാവുന്ന ഒരു സ്ഥലമായിരുന്നു. അവിടെയുള്ള ആളുകൾ ഇപ്പോൾ സുഹൃത്തുക്കളൊക്കെ വീട്ടിലേക്ക് വന്നാലും അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിച്ചാലും ഒക്കെ പെരുമാറുന്ന രീതിയിലും വലിയ വ്യത്യാസങ്ങൾ. അപ്പോൾ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത തരത്തിൽ, ഞാൻ ഓർക്കുന്ന എൻ്റെ ഒരു ഇൻസ്പെക്ടറുടെ വീട്ടിലേക്ക് ഞങ്ങളെ കാര്യമായിട്ട് ക്ഷണിച്ച് കൊണ്ടുപോയി. ചെന്ന് നമ്മൾ വിചാരിക്കും അവർ വീട്ടിനകത്തുള്ള ആളുകളെ ഒന്നും പരിചയപ്പെടുത്തുന്നൊന്നുമില്ല. ഒരു പ്രത്യേക പരിഗണന എന്നുള്ള നിലയിൽ പുറത്തുനിന്ന് 2 ഗ്ലാസ് ചായ വാങ്ങിക്കൊണ്ട് തരുന്നതാണ്. അപ്പോൾ നമുക്കതൊരു സുഖമില്ലാത്ത പോലെ തോന്നും. പക്ഷേ എങ്കിലും സേലത്തെ ആ കാലം രസകരമായിട്ടുള്ളൊരു കാലമായിരുന്നു. ഞാൻ ബ്ലൂ മൗണ്ടൻ എക്സ്പ്രസ്സിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ സേലത്തുനിന്ന് മദുരാശിക്കും, മദുരാശിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്കും, തിരിച്ച് സേലത്തേക്കും. ഈ ഗുഡ്സ് ഗാർഡിലേക്ക് ഞാൻ ഓപ്റ്റ് ചെയ്ത് പോകാൻ ഈ ടിക്കറ്റ് ചെക്കിങ്ങിലുള്ള ചില പ്രശ്നങ്ങൾക്ക് പുറമേ മറ്റൊരു കാരണം, ഓപ്പറേറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്നാൽ നമ്മൾക്ക് കൂടുതൽ ടെസ്റ്റ് എഴുതാനും പ്രമോഷൻ കിട്ടാനും ഒക്കെയുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഗുഡ്സ് ഗാർഡിൽ നിന്ന് മറ്റ് കാഡറുകളിലേക്ക് പോകാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നത്. അപ്പം അത് അനുസരിച്ച് മുന്നോട്ട് പോയതുകൊണ്ട്
ഞാൻ കൺട്രോൾ സെക്ഷൻ കൺട്രോളറായിട്ട് സെലക്ഷനായി ആ ജോലിക്ക് പോകും. ആ സെലക്ഷൻ ആകുന്നതിന് മുമ്പേ തന്നെ ഞാൻ ആ ജോലി ചെയ്തിരുന്നു കുറച്ച് കാലം. അതിനുശേഷം സെക്ഷൻ കൺട്രോളറായിട്ട് ജോലി ചെയ്യും. അതിനുശേഷം പിന്നീടാണ് അതിൽ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതിലേക്ക് മാറുന്നതോടുകൂടി കുറേയും കൂടെ റെയിൽവേ ഓപ്പറേഷൻസിനെ നേരിട്ട് ഇടപെടാനും എന്നാൽ കഴിയുന്ന രീതിയിൽ പുതിയ നിർദ്ദേശങ്ങൾ വയ്ക്കാനും ഒക്കെയുള്ള ശ്രമങ്ങളുണ്ട്. ഞാൻ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ കൺട്രോൾ ഓഫീസിൽ എത്തുന്നത്. ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ധാരണ ഇപ്പോൾ. പക്ഷേ അവിടെ എത്തിയതോടുകൂടി ഈ ധാരണയെല്ലാം മാറുന്നു. കാരണം കൺട്രോൾ ഓഫീസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്തരം ചിന്തകൾക്കൊന്നും ഒരു പ്രസക്തിയില്ല എന്ന് അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത്. റെയിൽവേയുടെ ഡേ ടു ഡേ ഓപ്പറേഷൻസ് ഏറ്റവും എഫിഷ്യൻ്റായിട്ട് ചെയ്തു തീർക്കാനുള്ള ഒരു പെടാപ്പാടിലാണ് ഈ കൺട്രോൾ ഓഫീസ്. സീനിയർ ഡിവിഷണൽ ഓപ്പറേഷൻസ് മാനേജർ, അതിന് കീഴിലുള്ള അസിസ്റ്റൻ്റ് ഓപ്പറേഷൻസ് മാനേജർ, ചീഫ് കൺട്രോളർ, ഡെപ്യൂട്ടി ചീഫ് കൺട്രോളർ, കുറേ കൺട്രോളർമാർ, ഇവർ 24 മണിക്കൂർ നേരവും വലിയ ജാഗ്രതയോടുകൂടി എക്സ്പ്രസ് വണ്ടികളുടെയും പാസഞ്ചർ വണ്ടികളും കഴിയുന്നത്ര ലേറ്റാകാതെ കണ്ട് ഓടിക്കാനും ഗുഡ്സ് വണ്ടികൾ പരമാവധി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളിലാണ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കോൺട്രഡക്ടറി ആയിട്ടുള്ള ഇൻട്രസ്റ്റാണ്. എക്സ്പ്രസ് വണ്ടികൾ എല്ലാം കൃത്യസമയത്ത് സ്ഥാനത്ത് എത്തിക്കണമെങ്കിൽ ആ രീതിയിൽ പോവുകയാണെങ്കിൽ ഗുഡ്സ് വണ്ടികൾ വളരെ അപൂർവമായിട്ടേ നമുക്ക് അനക്കാൻ പറ്റുള്ളൂ. വളരെ പ്ലാൻ ചെയ്തിട്ടാണ് ഓരോ മൂവ്മെൻറ്റും നമ്മൾ നടത്തുന്നത്. കാരണം ഇപ്പോൾ തമ്മിൽ സ്പീഡിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഗുഡ്സ് വണ്ടികൾക്ക് മറ്റു പല കോംപ്ലിക്കേഷൻസും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്ക് അത് നിന്നു പോവാം, അത് പാർട്ടായിട്ട് രണ്ട് കഷ്ണമാവാം, പല പ്രശ്നങ്ങളും ഉണ്ടാകാം, വേഗത കുറവാണ്. ഇത്തരം വണ്ടികളിലാണ് റെയിൽവേയുടെ റവന്യൂ കിടക്കുന്നത്. 70% റെയിൽവേയുടെ റവന്യൂ ഇത്തരം വണ്ടികൾ ഓടിച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഈ കൺട്രോൾ ഓഫീസിൽ ഉള്ള വർക്കിൻ്റെ പ്രധാന ഫോക്കസ് ഈ ഗുഡ്സ് വണ്ടികൾ പരമാവധി ഓടിക്കുക എന്ന്. അതൊരു ടൈം ടേബിൾ വെച്ചിട്ട് ഓടിക്കുന്ന കാര്യങ്ങളല്ല. മറ്റ് വണ്ടികൾ എക്സ്പ്രസ് വണ്ടികൾക്കും പാസഞ്ചർ വണ്ടികൾക്കും കൃത്യമായിട്ടുള്ള ടൈം ടേബിളുണ്ട്. അതിനിടയിലുള്ള സമയം ഉപയോഗിച്ച് ആ വണ്ടികൾക്കൊന്നും അവയുടെ പങ്ക്ച്വാലിറ്റി എഫക്റ്റ് ചെയ്യാതെ കണ്ട് ഇത് ഓടിക്കുക എന്നതാണ്. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ ഒരു സിസ്റ്റം ബ്രിട്ടീഷുകാരുടെ കാലത്ത് മുതൽ തുടരുന്നത് ഏതാണ്ട് അതിൻ്റെ രൂപത്തിലൊക്കെ തന്നെയാണ് എപ്പോഴും തുടരുന്നത്. ഒരു ഡിസ്റ്റൻസ് ടൈം ഗ്രാഫാണ് വലിയ. ഈ ഗ്രാഫിൽ ഓരോ വണ്ടികളും പ്ലോട്ട് ചെയ്യുന്നു. അവയുടെ ടാൻജൻസും ഇൻ്റർസെക്ഷൻസും വരുന്നതനുസരിച്ച് ആ വണ്ടികൾ അതാത് സ്റ്റേഷനുകളിൽ നിർത്തുകയും മറ്റു വണ്ടികൾക്ക് അയറ്റി വിടുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ നിർത്തേണ്ട സ്റ്റേഷനുകളിൽ അതിനുള്ള നിർത്താനുള്ള സൗകര്യമുള്ള സ്ഥലമായിരിക്കണം. ഇപ്പോൾ ഒരു ഗുഡ്സ് ട്രെയിൻ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ ആ സ്ഥലത്തേക്ക് ആ ഗുഡ്സ് ട്രെയിൻ റിസീവ് ചെയ്യാവുന്ന സൗകര്യങ്ങൾ അവിടെ വേണം. അവിടെ മറ്റൊരു വണ്ടി നിൽക്കുകയാണെങ്കിൽ പറ്റില്ല. റെയിൽവേയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം വണ്ടികൾ നിർത്തുന്നതാണ്. ഇപ്പോൾ പാസഞ്ചർ ട്രെയിൻസ് ആണെങ്കിലും എക്സ്പ്രസ് ട്രെയിൻ ആണെങ്കിലും ഗുഡ്സ് ട്രെയിൻ ആണെങ്കിലും ഇത്രയും വലിയൊരു വാഹനം ഒരു യാർഡിലോ ഒരു പ്ലാറ്റ്ഫോമിലോ ഒന്നും വളരെയധികം നേരം നമുക്കങ്ങനെ നിർത്തിയിടാൻ പറ്റില്ല. ഇത് പോയി കഴിഞ്ഞിട്ട് വേണം മറ്റൊന്ന് വരാൻ. ഇതിൻ്റെ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സ്വഭാവമുണ്ട്. അതിലുപരി ഇതിൽ ജോലി ചെയ്യുന്ന ഇപ്പോൾ ലോക്കോ പൈലറ്റുമാർ, അസിസ്റ്റൻ്റ് ലോക്കോ പൈലറ്റ്, ഗാർഡ്, ഇത്തരം ആളുകളുടെ ഡ്യൂട്ടിയും സംബന്ധിച്ച കാര്യങ്ങൾ, റണ്ണിങ് സ്റ്റാഫാണവർ. അപ്പോൾ അവിടെ ചെല്ലുന്നതോടുകൂടി റെയിൽവേ സംബന്ധിച്ച് ഇത്തരം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇതിൻ്റെ റവന്യൂ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളോ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാവി പരിപാടികളെക്കുറിച്ചുള്ള ചിന്തകൾക്കോ ഒന്നും അവിടെ യാതൊരു പ്രസക്തിയില്ല. അവിടെ എത്രയും
ഗൗരവത്തോടു കൂടി വണ്ടികൾ ഓടിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഒരു ഡ്യൂട്ടിക്ക് നമ്മൾ കയറിക്കഴിഞ്ഞാൽ ആ ഡ്യൂട്ടി കഴിയുന്ന സമയം നമ്മളറിയില്ല, അത്രയും ടെൻഷനായിരിക്കും. ഒരു ഒരു മിനിറ്റ് പോലും നമ്മുടെ ശ്രദ്ധ മാറാൻ പാടില്ല. ഒരേ സമയം നമ്മൾ ഒരുപാട് പേരോട് സംസാരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഇപ്പം ഒരു ഡിവിഷനിൽ പല ബോർഡുകൾ എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ പാലക്കാട് ഡിവിഷനിൽ മാംഗ്ലൂർ മുതൽ കാലിക്കറ്റ് വരെ, കാലിക്കറ്റ് മുതൽ പാലക്കാട് വരെ, ഇപ്പോൾ പാലക്കാട് മുതൽ പോത്തന്നൂർ വരെ, അങ്ങനെ മൂന്ന് ബോർഡുകളാണിപ്പോൾ. ഞാൻ ജോലി ചെയ്തിരുന്ന കാലത്ത് അപ്പുറത്ത് ജോലാർപേട്ട് വരെയൊക്കെ അഞ്ച് ബോർഡുകളായിരുന്നു. അപ്പോൾ വലിയൊരു ചാർട്ടിലാണത് പ്ലോട്ട് ചെയ്തിട്ട്, പെൻസിൽ കൊണ്ടാണ് പ്ലോട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആക്ച്വൽസ് വീണ്ടും വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വണ്ടികൾക്കും പ്രത്യേക കളറുള്ള മഷി ഉപയോഗിക്കുന്നു. ചുവന്ന മഷിയിൽ എക്സ്പ്രസ് ട്രെയിൻസ്, പച്ച മഷിയിൽ ഗുഡ്സ് ട്രെയിൻസ്, നീല മഷിയിൽ പാസഞ്ചർ ട്രെയിൻസ്, അങ്ങനെ. അപ്പോൾ ഈ കൺട്രോളറുടെ പോക്കറ്റിൽ ഒരുപാട് പല കളറുള്ള പേനയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത് ചെന്നതോടുകൂടി നമ്മുടെ ബാക്കിയുള്ള ചിന്തകൾക്കൊന്നും നമ്മൾ ഒന്നും ചിന്തിക്കാത്തൊരവസ്ഥയിലാവും. ഇപ്പോൾ ഡ്യൂട്ടിക്ക് കയറിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ വണ്ടികളുടെ നമ്പർ മാത്രമാണ് നമ്മുടെ മനസ്സ്, കുറേ എൻജിനുകളുടെ നമ്പർ, വണ്ടികളുടെ നമ്പർ, കുറേ ഡ്രൈവർമാരുടെയും അതേപോലെ ഗാർഡ് അവരുടെ ഇവരുടെയൊക്കെ ഡ്യൂട്ടി സമയം, ഇതിലങ്ങ് മുങ്ങിപ്പോകുന്നൊരവസ്ഥയാവും. ആറ് മണിക്കൂറേ ഒരു കൺട്രോളറുടെ ഡ്യൂട്ടിയുള്ളൂ. കാലത്ത് ആറ് മണിക്ക് കയറിയാൽ 12 മണി, 12 മണിക്ക് കയറിയാൽ 6 മണി, അരമണിക്കൂർ മുമ്പേ എത്തണം, അരമണിക്കൂർ കഴിഞ്ഞേ വരാൻ പറ്റും. ഒരു 3-4 കൊല്ലമൊക്കെ കഴിയുമ്പോൾ നമ്മളത് കംഫർട്ടബിളായിട്ട് മറ്റേതൊരു ജോലി ചെയ്യുന്ന പോലെയും നമ്മൾക്കത് ചെയ്യാൻ പറ്റും. ഓരോ സ്റ്റേഷനും നമുക്ക് ആ സ്റ്റേഷൻ്റെ പേര് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം. ഇപ്പം ഓരോ സെക്ഷനിലുള്ള എല്ലാ സ്റ്റേഷനുകളിലെ സ്റ്റേഷൻ മാസ്റ്റേഴ്സിനോടും കൺട്രോളർക്ക് നേരിട്ട് ഒരേ സമയം സംസാരിക്കാം. ആ സംസാരിക്കുന്ന രീതിയൊക്കെ വളരെ രസമാണ്. ഇപ്പോൾ സ്റ്റേഷനിലുള്ള സ്റ്റേഷൻ മാസ്റ്ററെ നമ്മൾ ഫോണിൽ വിളിക്കുന്നത് അയാളുടെ പേരല്ല, പേരില്ല, സ്റ്റേഷൻ്റെ പേരാണ് വിളിക്കുന്നത്. റെസ്പോണ്ട് ചെയ്യുന്നതും അതേ സ്റ്റേഷൻ്റെ പേരാണ്. ഇപ്പോൾ ഒരു പാലക്കാട് സ്റ്റേഷനിലേക്കുള്ള ബെല്ല് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ആ ഫോൺ എടുത്തു കഴിഞ്ഞാൽ സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത് അയാൾ എന്ത് പേരുള്ള ആളാണെങ്കിലും ഞാൻ പാലക്കാട് എന്നാണ് പറയുന്നത്. അപ്പോൾ കൺട്രോളർ റിപ്ലൈ ചെയ്യുന്നത് യെസ് പാലക്കാട് പറയൂ എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തരം ഭാഷയാണ് ഇതിലുപയോഗിക്കുന്നത്. പിന്നെ ഈ കൺട്രോളർ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ്, സ്റ്റേഷൻ മാസ്റ്റേഴ്സിന് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസിൻ്റെ അസുഖമാണ്. ഇപ്പോൾ ഒരു വണ്ടി സ്റ്റേഷനിൽ നിർത്താതെ നേരെ പോകാൻ ആണ് ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ റൺ ത്രൂ എന്ന്. അപ്പോൾ ഒരേ വണ്ടി വരുമ്പോഴും സ്റ്റേഷൻ മാസ്റ്റർ ഫോണിൽ കൺട്രോളറോട് പെർമിഷൻ ചോദിക്കണം, ഈ വണ്ടി എന്ത് ചെയ്യണം. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഓ പാലക്കാടിൻ്റെ തൊട്ടടുത്ത സ്റ്റേഷനാണ് പറളി. പാലക്കാട് നിന്ന് ഒരു ട്രെയിൻ വിട്ടാൽ ഉടനെ പറളിയിൽ സ്റ്റേഷൻ മാസ്റ്റർ കൺട്രോളറോട് ചോദിക്കുന്നു. ആ ചോദിക്കുന്നു, അധികം വർത്തമാനമൊന്നുമില്ല. ഈ പറളി സ്റ്റേഷൻ മാസ്റ്റർ ഫോണെടുത്ത് പറളി എന്നാണ് പറയുന്നത്. അപ്പോൾ റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ യെസ് പറളി എന്ന് പറഞ്ഞാൽ ചോദിക്കുന്നത് ഇപ്പോൾ മാംഗ്ലൂർ മെയിലാണെങ്കിൽ മാംഗ്ലൂർ മെയിൽ എന്നൊന്നും പറയുന്നില്ല, 1261. അപ്പോൾ കൺട്രോളർ റൺ ത്രൂ, ഉടനെ കംപ്ലീറ്റ് പച്ച സിഗ്നൽസ് കൊടുത്ത ആ വണ്ടി. അത് കൊടുക്കുന്നതിന് മുമ്പ് സ്റ്റേഷൻ മാസ്റ്റർ അതിനിടയ്ക്ക് ഗേറ്റുകളുണ്ടെങ്കിൽ അടയ്ക്കണം, അപ്പുറത്തെ സ്റ്റേഷനോട് പെർമിഷൻ വാങ്ങണം ഈ വണ്ടി വിടാൻ, ഇത്രയും കാര്യങ്ങൾ ചെയ്താലേ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഭാഷ. അപ്പോൾ വണ്ടി നിർത്താനാണ് പറയുന്നതെങ്കിൽ ഡീറ്റെയിൻ. ഒരു വണ്ടി വന്ന് അവിടെ നിർത്തി സ്റ്റാർട്ട് ചെയ്യാനാണ് പറയേണ്ടതെങ്കിൽ കൺട്രോളർ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ സ്റ്റാർട്ട് എന്നാണ്.
ഇങ്ങനെ വളരെ മിനിമം വാക്കുകൾ ഉപയോഗിച്ച് എന്നുവെച്ചാൽ ഒരുപാട് പേരോട് ഈ 6 മണിക്കൂർ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സംസാരിക്കുന്നതെല്ലാം ഒരു ഡിസിഷനാണ്. അപ്പോൾ വണ്ടി നിർത്തണോ വിടണോ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ഡിസിഷനാണ് പറയുന്നത്. അപ്പോൾ ഈ ഡിസിഷൻ പറയുന്ന സമയത്ത് അത്രയും ആലോചിച്ചിട്ട് വേണം പറയാൻ. എന്തെങ്കിലും മാറിപ്പോയാൽ, ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു മങ്കര സ്റ്റേഷനെ പറ്റി പറഞ്ഞു. അവിടെ ലൂപ്പ് ലൈൻ ഒന്നും ഇല്ലാത്തൊരു സ്റ്റേഷനിൽ ഒരു ആക്സിഡൻറ്റ് വന്നു. അപ്പോൾ മങ്കര സ്റ്റേഷനോട് സ്റ്റേഷൻ മാസ്റ്ററോട് കൺട്രോളർ ഡീറ്റെയിൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ഡീറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഡീറ്റെയിൻ ചെയ്താൽ ആ വണ്ടി മാത്രം അവിടെ നിൽക്കും, വേറൊരു വണ്ടിക്കും പോകാനൊക്കെ. അപ്പോൾ കൺട്രോളറെ സംബന്ധിച്ച് താൻ ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്തെ സെക്ഷനിലുള്ള എല്ലാ സ്റ്റേഷനുകളും അവിടെയുള്ള എത്ര ലൈനുകളുണ്ട്, ഓരോ ലൈനിലും എത്ര മാഗൻ വരെ നിൽക്കാൻ പറ്റും എന്നതിനെ കുറിച്ച് നല്ലൊരു ധാരണയുള്ള ഒരാൾക്ക് കൺട്രോളറായിട്ട് ജോലി ചെയ്യാൻ പറ്റും. ഇത് സാധാരണ ബൈ എക്സ്പീരിയൻസ് ഉണ്ടാകുന്ന ഒരു സ്റ്റേഷൻ്റെ പേര് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ കാണാൻ പറ്റും ആ സ്റ്റേഷൻ്റെ എങ്ങനെയാണ്. സ്റ്റേഷൻ ബിൽഡിങ്ങുകളല്ല, സ്റ്റേഷനിലെ ലൈനുകളാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം സെൻട്രൽ എന്ന് പറയുമ്പോൾ അവിടെയുള്ള എത്ര പ്ലാറ്റ്ഫോം ഉണ്ട്, എത്ര ലൈനുണ്ട്, എത്ര മറ്റ് ഇത് മെക്കാനിക്കൽ ചെക്കിങ്ങിന് ഉള്ള ലൈനുകളുണ്ട്, ഇതൊക്കെ മനസ്സിൽ കാണാൻ പറ്റും. അങ്ങനെയുള്ള ജോലിയിലിരിക്കുമ്പോഴാണ് ഞാൻ കുറച്ചും കൂടെ റെയിൽവേ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മറ്റ് ഇതിൻ്റെ എഫിഷ്യൻസി കൂട്ടുന്നതിനെ പറ്റിയുള്ള ഡിസ്കഷൻസിലേക്കൊക്കെ പോകുന്നത്. പല സമയത്തായിട്ട് അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ തുടർന്ന് ഒരു 4-5 വർഷമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ടൈം ടേബിൾ കൺട്രോളർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് എത്തി. ഇപ്പോൾ ടൈം ടേബിൾ കൺട്രോളർ ചെയ്യുന്നത് ഓരോ വർഷവും പുതിയതായിട്ട് വരുന്ന വണ്ടികൾ എല്ലാ ഇതും കംപ്ലീറ്റ് പ്ലാൻ ചെയ്ത് ഈ ടൈം ടേബിൾ അനുസരിച്ച് എല്ലാ വണ്ടികളും എങ്ങനെ ഓടിക്കണം എന്നുള്ള ഇത് തീരുമാനിക്കും. മദ്രാസിലാണ്. ഈ മദ്രാസിൽ എല്ലാ ഡിവിഷനിൽ നിന്നുള്ള ഓരോ ടൈം ടേബിൾ കൺട്രോളർമാർ പോവുകയും ഇവരെല്ലാവരും കൂടി ഡിസ്കസ് ചെയ്ത് ഒരു പ്ലാൻ ഉണ്ടാക്കും. ഇത് വളരെ ചർച്ചകൾക്ക് ശേഷമാണ് ഓരോ കൊല്ലവും ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സതേൺ റെയിൽവേയുടെ ഉണ്ടാവും, അതുപോലെ മറ്റ് റെയിൽവേകളുണ്ടാവും. ഇതെല്ലാം ചേർത്ത് റെയിൽവേ ബോർഡാണ് ഇത് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യുന്നത്. ഞാൻ 2000 മുതൽ 2006 വരെ 6 വർഷം ആ ജോലി ചെയ്തിരുന്നു. ഇതിനിടയിൽ ഞാൻ ഈ റെയിൽവേ സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞതിനിടയിൽ എഴുത്തുമായി ബന്ധപ്പെട്ട് ഇതിലേക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞു. ഗാർഡായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് വളരെ ഭ്രാന്തമായിട്ട് ചിന്തിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. വിദ്യാഭ്യാസപരമായിട്ട് ഞാൻ എക്കണോമിക്സിൽ PG ചെയ്ത് അത് പ്രൈവറ്റായിട്ടാണ് ചെയ്യുന്നത്, മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ TT ആയിരിക്കുമ്പോൾ തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷം ട്രാൻസ്പോർട്ട് എക്കണോമിക്സും ചെയ്തതിന് ശേഷമാണ് ഒരു റിസർച്ച് പ്രൊജക്റ്റ് ചെയ്യാൻ തീരുമാനിക്കും. ആ റിസർച്ച് ചൈനീസ് ഇക്കണോമിയിൽ ഡെങ് സിയാവോപിങ് എന്ന് പറയുന്ന ഭരണാധികാരി വരുത്തിയ ഭരണ പരിഷ്കാരങ്ങളെക്കുറിച്ചായിരുന്നു, സാമ്പത്തിക പരിഷ്കാരങ്ങളെക്കുറിച്ച്. അത്ര എളുപ്പമുള്ളൊരു വിഷയമായിരുന്നില്ല. 1977 മുതൽ 1987 വരെയുള്ള 10 കൊല്ലക്കാലം ഡെങ് വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ തീരുമാനിക്കുന്നത്. ഇത് തീരുമാനിക്കുകയും അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് എനിക്ക് അതിനുള്ള ചില സൗകര്യങ്ങളുണ്ടായിരുന്നു. മദ്രാസിയിൽ ആഴ്ചയിൽ ഒരു ദിവസം പോവാം, മദ്രാസ് യൂണിവേഴ്സിറ്റി ലൈബ്രറി MIDS ചില സമയത്ത് പോകാൻ പറ്റും, അവിടെയുള്ള മറ്റ് ചില സൗഹൃദങ്ങൾ, ഇതൊക്കെ എനിക്ക് വലിയൊരു സഹായമായിട്ടുള്ള കാര്യം. അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ വിഷയം ചെയ്യണം എന്ന് തീരുമാനിക്കും. ആ വിഷയം ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നതിന് മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം അത് തിരഞ്ഞെടുക്കുന്ന 1989-1990 ആ സമയത്താണ്. ഇൻ്റർനാഷണൽ ലെവലിൽ സോവിയറ്റ് യൂണിയൻ അല്പം ആടി ഉലഞ്ഞു തുടങ്ങുന്ന ഒരു കാലമാണ്. ഇത്തരമൊരു കാലത്ത് ചൈന എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നറിയാനാണ് എൻ്റെ ഒരു താല്പര്യം. അത് പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഇൻട്രസ്റ്റാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം പല പ്രശ്നങ്ങളും നേരിടുന്നു, ഇപ്പുറത്ത് ചൈന അതിനെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. 1987 ഡെങ് ടൈം വാരികയുടെ മാൻ ഓഫ് ദി ഇയറാണ്. കവർ
ഫോട്ടോ ആയിട്ട് ഡെങ്ങിൻ്റെ ഫോട്ടോ ആണ് വരുന്നത്. അപ്പോൾ ഇതറിയാനുള്ള താല്പര്യമായിരുന്നു ഇതിൽ പ്രധാന കാരണം. എൻ്റേതായ നിലയിൽ അത്തരം അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്നു, പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. എക്കണോമിക്സിലെ റിസർച്ച് നിങ്ങൾക്കറിയാം, ഒരുപാട് ഡാറ്റ ആവശ്യമുള്ളതാണ്. ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഡാറ്റ അത്ര കണ്ട് ക്രെഡിബിൾ അല്ല എന്ന് നമുക്ക് തോന്നുന്നു. എന്നാൽ ഇതിന് സമാന്തരമായിട്ട് കിട്ടാവുന്ന മറ്റ് ഏജൻസികളിൽ നിന്നുള്ള ഡാറ്റയും ക്രെഡിബിൾ അല്ല. കാരണം ചൈനീസ് ഗവൺമെൻറ് തങ്ങളുടെ പാളിച്ചകൾ മറച്ചു വയ്ക്കാനുള്ള ഉദ്ദേശത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ മറ്റുള്ളവർ ചൈനീസ് ഗവൺമെൻറ്റിനെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള മാനിപ്പുലേറ്റീവ്, രണ്ടും നമുക്ക് ക്രെഡിബിളല്ല. ഞാനാണെങ്കിൽ ഈ ജോലിയിൽ നിന്ന് ഗാർഡിലേക്ക് മാറുന്നു, ഈ റോഡിലേക്ക് വരുന്നു, എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ ആ രണ്ട് മൂന്ന് കൊല്ലത്തെ ഒരു അന്വേഷണങ്ങൾ മനുഷ്യനെക്കുറിച്ച്, മനുഷ്യ സമൂഹത്തെക്കുറിച്ച് വളരെ ആന്ത്രപ്പോളജിക്കലായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളിലേക്ക് എന്നെ എത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പൊളിറ്റിക്കലായിട്ടുള്ള, സോഷ്യോളജിക്കലായിട്ടുള്ള കാഴ്ചപ്പാടുകൾ കൂടി. കാരണം ഡെങ് വരുത്തിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ മനുഷ്യൻ്റെ വളരെ സെൽഫിഷായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പൂർത്തീകരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 77 മുതൽ 87 വരെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ആ രീതിയിലായിരുന്നു. ഇന്ന് ചൈനീസ് ഇക്കണോമി ഇത്ര ശക്തമായി നിലനിൽക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം ഈ ഒരു കാലഘട്ടത്തിൽ ഡെങ് നടത്തിയ പരിഷ്കാരങ്ങൾ കൂടിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കമ്മ്യൂണിസത്തിൻ്റെ ഏറ്റവും ബേസിക് യൂണിറ്റായിട്ടുള്ള കമ്മ്യൂണുകളെ തന്നെ ഡിസ്മാൻഡിൽ ചെയ്തുകൊണ്ടാണ് പരിഷ്കാരങ്ങൾ നടത്തി. അല്പാൽപ്പം പ്രൈവറ്റ് പ്രോപ്പർട്ടി അനുവദിക്കുന്നു, സ്വകാര്യമായിട്ട് കിട്ടുന്ന പണം ചെലവഴിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നു. മനുഷ്യൻ്റെ ഒരു ആർത്തിയുടെ ഒരു പോസിബിലിറ്റി തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പേ ഒരു കൂട്ടുകൃഷി സ്ഥലത്ത് മൊത്തം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ധാന്യം, അരിയോ ഗോതമ്പോ എത്രയാണെങ്കിലും മൊത്തമായിട്ട് ഗവൺമെൻറ് അത് വാങ്ങിക്കുകയും ഓരോരുത്തർക്കും സർക്കാർ കണക്കിൽ അനുവദിച്ചിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്യുകയാണ്. ഇവർ കൂടുതൽ അധ്വാനിച്ചാൽ കൂടുതൽ വിളവുണ്ടാക്കിയത് കൊണ്ട് അവർക്ക് യാതൊരു പ്രയോജനവുമില്ല. അവരൊന്നും ചെയ്തില്ലെങ്കിലും അവർക്ക് കിട്ടേണ്ടത് കിട്ടും. അപ്പം അതുകൊണ്ട് കൂടുതൽ അധ്വാനിക്കാനും കൂടുതൽ കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാനുമുള്ള താല്പര്യം ഇല്ലാതെയാവും. ഇതൊരു കൂട്ടുകൃഷിക്കളത്തിനെ സംബന്ധിച്ച് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ചൈനീസ് സമൂഹത്തിലെ എക്കണോമിക് ആക്ടിവിറ്റി സംബന്ധിച്ചും 77 മുമ്പുള്ള കാലത്ത് ശരിയായിരുന്നു. ഇതിനെയാണ് മാറ്റി സ്വകാര്യ മൂലധനവും സ്വകാര്യ സ്വത്തും ഒക്കെ ഇഞ്ചക്റ്റ് ചെയ്ത് ഇത് മാറ്റിയെടുക്കുന്നത്. ഇപ്പോൾ ക്യാപിറ്റലിസത്തിൻ്റെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഇംപ്ലിമെൻറ്റേഷൻ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണ സംവിധാനത്തിലാണ് എന്നുകൂടി നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയാണ്. കാരണം അവിടെ ഒരു ഡെമോക്രാറ്റിക് സ്ക്രൂട്ടനി സംഭവിക്കുന്നില്ല. അതിനെതിരെയുള്ള പാരിസ്ഥിതികമായിട്ടോ മറ്റുള്ള തരത്തിലോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. പൂർണ്ണമായിട്ടും ഗവൺമെൻറ്റിൻ്റെ ആശീർവാദത്തോടുകൂടി ക്യാപിറ്റലിസം നടപ്പാക്കാൻ കഴിയും. എൻ്റെ ഈ അന്വേഷണങ്ങളും പഠനങ്ങളും എനിക്ക് തൊഴിൽപരമായിട്ടുള്ള എൻ്റെ പ്രശ്നങ്ങൾ കാരണവും മറ്റ് ചില ഡാറ്റ കളക്ഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നം കാരണം വേണ്ട രീതിയിൽ പൂർത്തീകരിക്കാൻ കഴിയാതെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. ഇത് ഉപേക്ഷിച്ചതിന് ശേഷമുള്ളൊരു കാലത്താണ് ഞാൻ ഗുഡ്സ് ഗാർഡായിട്ടെത്തി. ഈ സാഹിത്യരംഗത്തെ രീതികളെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ ധരിക്കുന്നത് എന്നെപ്പോലെ ആദ്യമായിട്ട് എഴുതുന്ന എല്ലാവരും ധരിക്കുന്ന പോലെ ഞാൻ എഴുതിയത് ഒരു മഹത്തായ കൃതിയാണെന്നുള്ള ധാരണയിലാണ് പോകുന്നത്. ഇത് കൊണ്ട് കൊടുത്താൽ ഉടനെ വാസികൾ പ്രസിദ്ധീകരിക്കുമെന്നും ധരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഉണ്ടായിരുന്ന പത്രാധിപർ ഇത് വാങ്ങി തിരിച്ചും മറിച്ചും ഒക്കെ നോക്കിയിട്ട് പറഞ്ഞു, what?